കമൻസ് അറിയിക്കുക. അപ്പോൾ വളരെ രുചികരമായിട്ട് നമ്മുടെ ഈ മീൻ എങ്ങനെ പൊള്ളിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1/4 ടീസ്പൂൺ, ഹാഫ് ലൈം ജ്യൂസ്, ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക്, ഇതുപോലെ വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് ഈ ഒരു അരപ്പ് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതൊരു അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കുക. നന്നായിട്ടൊന്ന് ഒന്ന് അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടി ചൂടായ ഒരു പാനിലേക്ക് 100 ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള 2 എണ്ണം, ചെറുതായി അരിഞ്ഞ പച്ചമുളക് 2 എണ്ണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇനി ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായി വാടി വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. ഇനി 1 ടീസ്പൂൺ ഉപ്പ് നമ്മൾ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല, അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മസാലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ബട്ടറിൽ ചെയ്തെടുത്തത് കൊണ്ടിട്ട് അതിന് വേറൊരു ഫ്ലേവറും വേറൊരു സ്മെല്ലും ആണ്. ഇനി നമ്മൾ മീൻ വറുത്തെടുക്കാൻ വേണ്ടി ഒരു 50 ഗ്രാം ബട്ടർ ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീനൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ മസാല റെഡിയാണ്. ഇനി നമ്മൾക്കിത് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ അലൂമിനിയം ഫോയിലാണ് ഉപയോഗിക്കുന്നത്. വാഴല വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്, പക്ഷേ എനിക്കിപ്പോൾ വാഴല കിട്ടാത്തത് കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ അലൂമിനിയം ഫോയിൽ ചെയ്യുന്നത്. അതേപോലെ ഞാൻ തവ ഫ്രൈ അല്ല, പകരം ബേക്കിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ തവ ഫ്രൈ നമ്മൾ സാധാരണ മീൻ പൊള്ളിച്ചെടുക്കുന്ന പോലെ തവ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, വാഴലയിൽ റാപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അലൂമിനിയം ഫോയിലിൽ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാല സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ചെറുതായി അരിഞ്ഞ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വറുത്ത് വെച്ച മീൻ, ഇനി വീണ്ടും നമ്മൾ മല്ലിയില ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് മസാല കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് നന്നായി റാപ്പ് ചെയ്തിട്ട് 350 ഡിഗ്രി ഫാരൻഹീറ്റിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് 30 മിനിറ്റ്സ് ഞാനിവിടെ ബേക്ക് ചെയ്യാനാണ് ഇത് വെക്കാൻ പോകുന്നത്. വാഴയിലയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളിതുപോലെ വാഴയിലയിൽ റാപ്പ് ചെയ്തിട്ട് തവയിൽ നന്നായിട്ടൊന്ന് പൊള്ളിച്ചെടുത്താലും മതി. ഇപ്പം നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും നല്ല ബട്ടറി ഫ്ലേവറും ആയിട്ടുള്ള നല്ലൊരു ഫിഷ് ഐറ്റമാണ്. ഇപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.